ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആക്ച്വലി വ്ളോഗ്സ് ഒന്നും രാവിലെ മുതലൊന്നും എടുത്തില്ല. ഈവനിങ് കോളേജിലേക്ക് വന്ന് കോളേജിലൊരു കൾച്ചറൽ പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഞാൻ കൂടുതലായിട്ടൊന്നും വലിച്ചു കെട്ടി കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, ഡയറക്റ്റ് നമുക്ക് കൾച്ചറൽ പ്രോഗ്രാം കണ്ടിട്ട് വരാം. എങ്ങനെയാണ് അവിടുത്തെ പ്രോഗ്രാംസൊക്കെ. ഞാൻ ലോങ് ആയിട്ടൊന്നും കഴിഞ്ഞ വീഡിയോ പോലെ ലോങ് ആയിട്ട് എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഷോർട്ട് ക്ലിപ്സുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോവാം. ഓക്കെ, ഇതാണ് ഓഡിറ്റോറിയം. ഓഡിറ്റോറിയത്തിൻ്റെ എൻട്രൻസ് ആണ് അതാ കാണുന്നത്. നമുക്ക് നേരെ ഓഡിറ്റോറിയത്തിനകത്ത് കയറാം. Virs Everesta vai Torņa kalns, un virs Torņa kalna, pasaules augstākā kalna, vai Tauriņa kalns, uz dvēseli. Lentīnas, valsīnas, kalnati kājas, tos jau šovakar lēcieniš. Lentīnas, valsīnas, kalnati kājas, tos jau šovakar lēcieniš. Paldies, Dievs!
izskanējis godinot savu universitāti un piederību savai zemei Latvijai. Zinātņu un tehnoloģiju universitātes zinātņu prorektorei Irinai Arhipovai. Paldies. Novemberis, kad es ļoti labi zinu. Jelgavai, universitātes pilsētai un Jelgavas valsts pašvaldības iestādē kultūra. Paldies studentu klubam Anitai Krūsei. Un paldies jums ar profesoru Laurim Galējam. പ്രോഗ്രാം കഴിഞ്ഞ് നമ്മുടെ പയ്യന്മാരൊക്കെ വരുന്നുണ്ട്. മലയാളി എത്തുന്നുണ്ട്. അപ്പം പ്രോഗ്രാം കഴിഞ്ഞിട്ടുണ്ട്. ആക്ച്വലി ഞാൻ യൂണിവേഴ്സിറ്റി വന്നിട്ടൊരു കൾച്ചറൽ പ്രോഗ്രാം ഇവിടെ നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഫ്രണ്ടിനെയും കൂട്ടി വന്നത്. പ്രോഗ്രാം ഇപ്പം കഴിഞ്ഞു. ആക്ച്വലി കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇവരുടെ കൾച്ചറിൽ ബേസ് ചെയ്ത് അവർ കണ്ടക്ട് ചെയ്തതാണ് ഈ പ്രോഗ്രാം. സോ കാണാൻ പറ്റാത്തവർക്ക് എൻ്റെ വീഡിയോ കാണുക. എൻ്റെ ഫ്രണ്ട്സ് തന്നെ കുറച്ച് പേര് കാണാൻ വരണമെന്ന് വിചാരിച്ചിട്ട് വരാൻ പറ്റിയില്ല. അപ്പോൾ അവരെല്ലാവരും വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.